കൂട്ടുകാർക്ക് എല്ലാവർക്കും നമസ്കാരം. സുഖമാണല്ലോ അല്ലേ? ഉണർവ് കലാകായിക പ്രവൃത്തി പരിചയ ഓൺലൈൻ ക്ലാസ്സുകളെല്ലാം കൂട്ടുകാർ കാണുന്നുണ്ടെന്നും പ്രവർത്തനങ്ങളെല്ലാം വളരെ ഭംഗിയായി നടത്തുന്നുണ്ടെന്നും അറിയാം. കൂട്ടുകാർ ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം കണ്ടു. വളരെ ഭംഗിയായിട്ടാണ് കൂട്ടുകാർ ചെയ്തിരിക്കുന്നത് അല്ലേ ടീച്ചറെ? അതെ അതെ, വളരെ ഭംഗിയായിട്ടാണ് കൂട്ടുകാർ ചെയ്തിരിക്കുന്നത്. അതിന് നമുക്ക് ആദ്യമായി ഒരു കയ്യടി കൊടുത്താലോ? കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? എന്നാൽ നമുക്ക് പുതിയൊരു പ്രവർത്തനം ചെയ്തു നോക്കിയാലോ? അതെന്താണെന്ന് കൂട്ടുകാർക്ക് അറിയാമോ? നമ്മുടെ വീട്ടിലുള്ള പഴയ തുണി ഉപയോഗിച്ച് പുതിയൊരു ഉൽപ്പന്നമാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് അല്ലേ ടീച്ചറെ? അതെ അതെ. എന്നാൽ കൂട്ടുകാർക്ക് പറയാമോ, പഴയ തുണി ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് പ്രവർത്തനങ്ങളുടെ പേര്? ആരൊക്കെയോ പറഞ്ഞല്ലോ. പൊടി തട്ടി, ഡസ്റ്റർ, നമ്മൾ ബ്ലാക്ക് ബോർഡ് തുടയ്ക്കാൻ ആവശ്യമായ ഡസ്റ്റർ, പിന്നെയോ നിലം തുടയ്ക്കാൻ ആവശ്യമായ മോപ്പ്. ആരൊക്കെയോ പറഞ്ഞല്ലോ, എല്ലാവരും പറഞ്ഞല്ലോ. എന്താണ്? ചവിട്ടി. എന്നാൽ നമുക്ക് ചവിട്ടി നിർമ്മിക്കാൻ തുടങ്ങിയാലോ? ഇന്നത്തെ പ്രവർത്തനം ചവിട്ടിയാണ്. എന്നാൽ നമുക്ക് ചവിട്ടി നിർമ്മിക്കാൻ തുടങ്ങിയാലോ? തുടങ്ങാം അല്ലേ ടീച്ചറെ? തുടങ്ങാം. ചവിട്ടി നിർമ്മിക്കാൻ ആവശ്യമായ സാധനങ്ങൾ: പഴയ തുണി, സൂചി. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് വലിയ സൂചിയാണ്. നൂല്, കത്രിക. ആദ്യമായി തുണിയെടുത്ത് ഒരേ അളവിൽ ഇതുപോലെ മടക്കുക. ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് സാരിയാണ്. കൂട്ടുകാർക്ക് ഏത് തുണി വേണമെങ്കിലും എടുക്കാം. ഇതുപോലെ മുറിച്ചെടുക്കുക. ഇപ്പോൾ നമുക്ക് തുല്യ ഭാഗങ്ങളായിട്ടുള്ള കഷ്ണങ്ങൾ കിട്ടിയുണ്ട്. ഇനി ഇതിനെ ഇങ്ങനെ ചേർത്തെടുക്കുക. അപ്പൊ നമ്മൾ എല്ലാ കഷ്ണങ്ങളും ഇതുപോലെ മുറിച്ചെടുത്തു. ഇനി ഇതിൽ നിന്ന് ഒരേപോലെ കഷ്ണങ്ങളെടുത്ത് ഇതുപോലെ എല്ലാ കഷ്ണങ്ങളും മടഞ്ഞെടുക്കുക. നമ്മളിവിടെ മുഴുവനായിട്ടും മടഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം നമുക്ക് ഇതുപോലെ ഒന്ന് തുന്നി ചേർത്ത് വയ്ക്കാം. നൂല് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് വണ്ണുള്ള നൂലാണ്. കൂട്ടുക ചെറിയ നൂല് രണ്ട് മൂന്ന് പ്രാവശ്യം കൂട്ടിയെടുത്താൽ മതി. സാധാ മെഷീൻ നൂല്. ഇതിൻ്റെ ഒരറ്റം എടുത്ത് ഇതുപോലെ ചുറ്റി വെച്ച് നമുക്കിതിനെ തുന്നി ചേർക്കാം. സൂചി ഉപയോഗിക്കുമ്പോൾ കൂട്ടുകാർ സൂക്ഷിക്കണേ. വായിൽ വെക്കരുത്, ഡ്രസ്സിൽ കൊത്തി വെക്കരുത്. ഉപയോഗം കഴിഞ്ഞാൽ ഒരു ബോക്സിൽ പാത്രത്തിലിട്ട് സൂക്ഷിച്ചു വെക്കണേ. അല്ലെങ്കിൽ കട്ടിയുള്ള ഒരു പേപ്പറിൽ കുത്തിവെച്ച് സുരക്ഷിതമായി സൂക്ഷിച്ചു വെച്ചാൽ മതി. തുന്നുമ്പോൾ അടുത്തിരിക്കുന്ന ആളിൻ്റെ കണ്ണിലും ദേഹത്തും ഒന്നും സൂചി തട്ടാതെ സൂക്ഷിക്കണം.
ഇനി ഇതിന് ചുറ്റും നമുക്ക് ബാക്കിയുള്ള ഭാഗം ഇതുപോലെ ചുറ്റിയെടുക്കുക. ഇങ്ങനെ നമ്മൾ എല്ലാ ഭാഗങ്ങളും ചുറ്റിയെടുത്തു. ഇനി നമുക്കിതിനെ തുന്നി ചേർക്കാം. ഇതുപോലെ രണ്ടും കൂടി ചേർത്ത് തുന്നി പിടിപ്പിക്കുക. ഇതാ നമ്മുടെ ചവിട്ടിയുടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇവിടെ ചെറുതും വലുതുമായിട്ടുള്ള കുറച്ച് മാറ്റുകൾ തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ ഈ വലിയ മാറ്റ് നടുവിലായിട്ട് ഒരു പൂവ് നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ഇഷ്ടം പോലെ, നിങ്ങളുടെ ഇഷ്ടം പോലെ അലങ്കരിച്ച് വെച്ചോളൂ. ഇത് നമുക്ക് ചെയറിലും സെറ്റിയിലും ഒക്കെ കുഷ്യനായിട്ട് ഉപയോഗിക്കാം. ഇതാ ചെറിയ മാറ്റുകൾ നമുക്കിവിടെ ഇതുപോലെ ഫ്ലവർ, ഇതുപോലെ ഇൻഡോർ പ്ലാന്റ്സ് വെക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ചെറിയ മാറ്റ് നമുക്ക് അമ്മയ്ക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. കിച്ചൺ ടോപ്പറിൽ ചൂടുള്ള പാത്രങ്ങൾ വാങ്ങി വെക്കാൻ ഉപയോഗിക്കാം. ടേബിളിൽ പ്ലേറ്റ് മാറ്റ് ആയിട്ട് ഉപയോഗിക്കാം. ഇനി കൂട്ടുകാരുടെ ഇഷ്ടം പോലെ ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്തോളൂ. ഇന്നത്തെ പ്രവർത്തനം കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? കൂട്ടുകാരെ എല്ലാവരും ഇതിലും ഭംഗിയായി നിർമ്മിച്ച് ഫോട്ടോ എടുത്ത് ക്ലാസ് ടീച്ചർക്ക് അയച്ചു കൊടുക്കണേ. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു പ്രവർത്തനവുമായിട്ട് കാണാം. ബൈ.